നമ്മുടെ വീടിൻ്റെ മുറ്റത്തെ ചെടീൻ്റെ മുകളിൽ വന്ന് അടിഞ്ഞ മഞ്ഞാട്ട ഇത്. നോക്കി എത്ര ഹൈറ്റിലാണ്. എൻ്റെ അപ്പോൾ എൻ്റെ കൈ ഡെഡായി ഗൈസ്. കഴിഞ്ഞ 2 ദിവസമായിട്ട് കാനഡയിൽ ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് മഞ്ഞാണ് കേട്ടോ. ഇത് കണ്ട മഞ്ഞ് വീണടിഞ്ഞ് കിടക്കുന്നത്. ഏകദേശം എൻ്റെ മുട്ടിൻ്റെ അത്ര ഹൈറ്റിലുണ്ട് മഞ്ഞ്. 2 സൈഡിലും മഞ്ഞുണ്ട്. ആൾക്കാർ നടക്കുന്ന സ്ഥലത്തെ മഞ്ഞൊക്കെ രാവിലെ ക്ലീൻ ചെയ്യും കേട്ടോ. റോഡിലെ മഞ്ഞ് ക്ലീൻ ചെയ്യും. ബാക്കി എല്ലാ വീടിൻ്റെ റോഡിൻ്റെ സൈഡിൽ കൂടി ഇതുപോലെ മഞ്ഞ് കിടക്കുന്നത്. ശ്രദ്ധിച്ച് നടന്നില്ലെങ്കിൽ ഈ ഐസൊക്കെ നിലത്ത് കട്ടി പിടിച്ചിരുന്നിട്ട് തെന്നും. കുറച്ച് പിള്ളേരൊക്കെ അവിടെ കളിക്കുന്നുണ്ട് മഞ്ഞിൽ. ആദ്യം കാണുമ്പോഴും മഞ്ഞ് ഭയങ്കര ഫണ്ണാണെങ്കിലും മാസത്തിൽ എപ്പോഴും കാണുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്.